ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഫാം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴി വളർത്തലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഡീവാം ചെയ്യുക എന്നുള്ളത്, കോഴികൾക്ക് വിര ഇളക്കുക എന്നുള്ളത്. അത്യാവശ്യം കോഴി വളർത്തി പരിചയമുള്ള ആൾക്കാർ ആ ഒരു കാര്യം ഡീവാം ചെയ്യുന്ന കാര്യം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പല പ്രായത്തിലും പല മരുന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, നമ്മൾ പൊതുവേ കോഴികൾക്ക് വിര ഇളക്കാനായിട്ട് മരുന്ന് മേടിക്കാനായിട്ട് മെഡിക്കൽ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവരെടുത്ത് തരുന്ന മരുന്ന് ആൽബോമാർ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല മേടിക്കേണ്ടത്. ഓരോ പ്രായത്തിനും വേണ്ടതായിട്ടുള്ള കണ്ടൻസ് അടങ്ങിയിട്ടുള്ള മരുന്ന് ചോദിച്ച് മേടിക്കണം. അപ്പോൾ ഓരോ പ്രായത്തിലും കൊടുക്കേണ്ടതായിട്ടുള്ള വിരമരുന്നിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഡീവാമിങ്ങിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നു. ഡീവാം എപ്പോഴും ചെയ്യുമ്പോൾ വിര ഇളക്കുമ്പോൾ തീർച്ചയായിട്ടും സപ്ലിമെൻറ്റ്സിൻ്റെ സപ്പോർട്ട് കൊടുത്ത് മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. അതായത് വിര ഇളക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ദിവസത്തിന് തൊട്ട് മുമ്പുള്ള 3 ദിവസങ്ങളിലും സപ്ലിമെൻറ്റ്സ് കൊടുക്കുക. അതിനുശേഷം വിര ഇളക്കിയ ശേഷമുള്ള 3 ദിവസങ്ങളിലും സപ്ലിമെൻറ്റ്സിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും കൊടുക്കണം. സപ്ലിമെൻറ്റ്സിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് ഈ ഒരു വീഡിയോയിൽ പോകുന്നില്ല, കാരണം ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സപ്ലിമെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ആ ഒരു വീഡിയോ കയറി കാണാം. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഡീവാമിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഓരോ പ്രായത്തിലും എങ്ങനെയാണ് വിര ഇളക്കേണ്ടതെന്നുള്ളത് 100% റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ കോഴികൾക്ക് ഡീവാം ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ഫോളോ ചെയ്യാം. കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഏകദേശം 45 ദിവസം ആകുമ്പോഴാണ് ഡീവാം ചെയ്യേണ്ടത്, വിര ഇളക്കേണ്ടത്. 45 മുതൽ 50 ദിവസത്തിനുള്ളിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് വിര ഇളക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള മരുന്ന് എന്ന് പറയുന്നത് ആൽബോമാറാണ്. ആൽബെൻഡസോൾ കണ്ടൻ്റാണ് അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോഴിക്കുഞ്ഞിന് 3 ഡ്രോപ്പാണ് കൊടുക്കേണ്ടത് കേട്ടോ. മാക്സിമം ഡയറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുക, വെള്ളമൊന്നും കൂട്ടാതെ ഡയറക്റ്റായിട്ട് അവരുടെ വായിലേക്ക് ഇറ്റിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. 3 ഡ്രോപ്പ്. നാടൻ കോഴികളാണെന്നുണ്ടെങ്കിൽ 3 ഡ്രോപ്പ് മതി. ഇനിയിപ്പോൾ സങ്കര ഇനം കോഴികളാണ് വളർത്തുന്നതെങ്കിൽ ആ ഒരു കോഴികൾക്ക് കുറച്ചുകൂടെ ബോഡി വെയിറ്റ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ 4 ഡ്രോപ്പ് വരെ കൊടുക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡീവാം ചെയ്യുന്നതിന് മുന്നേ ഉള്ള 3 ദിവസങ്ങളിൽ സപ്ലിമെൻറ്റ്സ് കൊടുക്കുക, ഡീവാം ചെയ്യുക. അതിനുശേഷമുള്ള 3 ദിവസവും സപ്ലിമെൻറ്റ്സ് കൊടുക്കുക. ആ കാര്യം മറന്നു പോകരുത്. അതിനുശേഷം കറക്റ്റ് 15ാമത്തെ ദിവസം ഈ ഒരു ആൽബോമാർ റിപ്പീറ്റായിട്ട് കൊടുക്കുക. അതായത് 3 ഡ്രോപ്പ് വെച്ച് ആദ്യം കൊടുത്ത എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും വീണ്ടും കൊടുക്കുക. ആ സമയത്തും വൈറ്റമിൻസിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉറപ്പാക്കണം. അപ്പോൾ ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേജിൽ ഡീവാമിങ് അവിടെ കഴിയുകയാണ് കേട്ടോ. പിന്നീട് ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡീവാം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് 3.5 മാസം പ്രായമാകുമ്പോഴാണ്. 3.5 മാസത്തിൽ നമ്മൾ കൊടുക്കാനായിട്ട് മേടിക്കേണ്ട മരുന്ന് വേറെയാണ്, ആൽബോമാർ അല്ല. ഫെബൻഡസോൾ കണ്ടൻ്റുള്ള മരുന്ന് ചോദിച്ച് മേടിക്കുക. നമുക്ക് വെറ്റിനറി ഷോപ്പിലൊക്കെ ഫെൻഡാസ് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് മേടിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഫെബൻഡസോൾ കണ്ടൻ്റ് ആയിരിക്കണം, അത് മാത്രമാണ് നിർബന്ധമുള്ളൂ. തീർച്ചയായിട്ടും ആ ഒരു കണ്ടൻറ്റ് വെച്ച് തന്നെ ചോദിച്ച് മരുന്ന് മേടിക്കുക, ആൽബോമാർ മേടിച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൊടുക്കേണ്ട ഡോസേജ് കൂടി പറയാം. പെടക്കോഴികൾക്ക് നമുക്ക് ഏകദേശം 3.5 മാസം ആകുമ്പോൾ പൂവൻ കോഴികളെയും പെടക്കോഴികളെയും തിരിച്ചറിയാനായിട്ട് പറ്റും. പെടക്കോഴികൾക്ക് ഒരു 7 തുള്ളി കൊടുക്കാം, പൂവൻ കോഴികൾക്ക് 8 തുള്ളി കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് വിരമരുന്ന് കൊടുക്കുമ്പോഴും സപ്ലിമെൻറ്റ്സിൻ്റെ സപ്പോർട്ട് പറഞ്ഞ പോലെ തന്നെ കൊടുക്കുക. പിന്നീട് ഈ ഫെബൻഡസോൾ ഒരു തവണ കൊടുത്തു, 3.5 മാസത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് 15 ദിവസം ആകുമ്പോൾ വീണ്ടും ഫെബൻഡസോൾ തന്നെ റിപ്പീറ്റ് ചെയ്യുക. സെയിം അളവ് 7 തുള്ളി പെടക്കോഴികൾക്ക്, 8 തുള്ളി പൂവൻ കോഴികൾക്ക്. അപ്പോൾ അതോടുകൂടി നമ്മുടെ സെക്കൻഡ് സ്റ്റേജിലെ ഡീവാമിങ് അവിടെ കഴിഞ്ഞു. പിന്നീട് നമ്മൾ ആ ഒരു ബാച്ചിലെ കോഴികൾക്ക് വിര ഇളക്കേണ്ട സമയം എന്ന് പറയുന്നത് കറക്റ്റ് 5.5 മാസം പ്രായമാകുമ്പോഴാണ് കേട്ടോ. ഏകദേശം പെടക്കോഴികളൊക്കെ പയ്യെ കാർപ്പിച്ച് തുടങ്ങുന്ന സമയമാണ് മുട്ടയിടാനായിട്ട്. പൂവൻ കോഴികൾ അത്യാവശ്യം ബോഡി വെയിറ്റൊക്കെ വെച്ച് തുടങ്ങുന്ന സമയം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൊടുക്കേണ്ട മരുന്നെന്ന് പറയുന്നത് ഐവർമെക്റ്റിൻ അതുപോലെ തന്നെ ആൽബെൻഡസോൾ, ഇത് രണ്ടും അടങ്ങിയിട്ടുള്ള മരുന്ന് മേടിക്കാനായിട്ട് കിട്ടും. നമുക്ക് പൊതുവേ കിട്ടുന്ന മരുന്നെന്ന് പറയുന്നത് ബാൻഡി പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഐവർമെക്റ്റിൻ അതുപോലെ തന്നെ ആൽബെൻഡസോൾ കണ്ടൻ്റുള്ള മരുന്ന് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ കണ്ടൻറ്റ് ചോദിച്ച് തന്നെ മരുന്ന് മേടിക്കുക. ഈ ഒരു വിരമരുന്ന് കൊടുക്കുന്ന 5.5 മാസം പ്രായം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബോഡി വെയിറ്റ് ആയിട്ടുണ്ടാവും. ഡോസേജ് കൊടുക്കേണ്ടത് 10 തുള്ളി പെടക്കോഴികൾക്കും 12 തുള്ളി പൂവൻ കോഴികൾക്കും കൊടുക്കാം. നാടൻ കോഴികൾക്കാണ് കേട്ടോ ഈ 5.5 മാസം കീപ്പ് ചെയ്യേണ്ടത്. സങ്കരയിനം കോഴികളാണെന്നുണ്ടെങ്കിൽ ഒരു 5 മാസം കഴിയുന്ന പാടെ ചെയ്യാം. കാരണം സങ്കരയിനം കോഴികൾ 5.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. നമുക്കിവിടെ നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ 5.5 മാസത്തിലാണ് കൊടുക്കുന്നത് കേട്ടോ. സപ്ലിമെൻറ്റ്സിൻ്റെ സപ്പോർട്ടോട് കൂടി നമ്മൾ 5.5 മാസത്തിൽ കൊടുക്കുന്നു. അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഈ സെയിം മരുന്ന് തന്നെ 10 തുള്ളി പെടക്കോഴികൾക്കും 12 തുള്ളി പൂവൻ കോഴികൾക്കുമായിട്ട് റിപ്പീറ്റ് ആയിട്ടും കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ 5.5 മാസത്തിലെ വിരയിളക്കൽ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ 3 സ്റ്റേജ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
3 സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ 45-ാമത്തെ ദിവസം ആദ്യം വരെ ഇളക്കി, അതിനുശേഷം 3.5 മാസം പ്രായമായപ്പോൾ വരെ ഇളക്കി, പിന്നീട് 5.5 മാസമായപ്പോൾ വരെ ഇളക്കി. അങ്ങനെ 3 സ്റ്റേജ് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നമുക്ക് വരെ ഇളക്കേണ്ടത് എല്ലാ 3 മാസം കൂടുമ്പോഴും റിപ്പീറ്റായിട്ട് വരെ ഇളക്കുക. നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴിയാണെങ്കിൽ മതി കേട്ടോ 3 മാസം കൂടുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു 5 മാസം 6 മാസം കൂടുമ്പോൾ വരെ ഇളക്കിയാലും മതി. അപ്പോൾ അങ്ങനെ വരെ ഇളക്കാനായിട്ട് നമ്മൾ ചൂസ് ചെയ്യേണ്ട മരുന്നെന്ന് പറയുന്നത് നമ്മൾ 5.5 മാസത്തിൽ ഉപയോഗിച്ച അതേ മരുന്ന് തന്നെയാണ് കേട്ടോ. അതായത് ഐവർമെക്റ്റിൻ കണ്ടൻറ്റും ആൽബൻഡസോൾ കണ്ടൻറ്റും മിക്സ് ആയിട്ടുള്ള വിരമരുന്ന് മേടിക്കുക. ആ കോഴിയുടെ ലൈഫിൽ ത്രൂ ഔട്ട് എപ്പോൾ വരെ ഇളക്കുന്നോ ആ ഒരു സമയത്തെല്ലാം ആ മരുന്നാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കോഴികൾക്ക് വരെ ഇളക്കുമ്പോൾ ഒരു ഡോസ് മരുന്ന് കൊടുക്കുക, വീണ്ടും 15 ദിവസം കഴിഞ്ഞിട്ട് റിപ്പീറ്റായിട്ട് അതേ മരുന്ന് തന്നെ അതേ അളവിൽ തന്നെ കൊടുക്കണം. കാരണം കോഴികളുടെ ഉള്ളിലെ വിരകളിടുന്ന മുട്ടകൾ നശിച്ചു പോകാനായിട്ടാണ് വീണ്ടും 15 ദിവസം കഴിഞ്ഞിട്ട് റിപ്പീറ്റായിട്ട് ആ മരുന്ന് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും നമുക്ക് വിരകൾ ഇല്ലാണ്ടായി എന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ മാക്സിമം എൻ്റെ ബെസ്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ചോദിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.